ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന മൗനരാഗം എന്ന പരമ്പരയിലൂടെ മലയാളികളുടെ മനം കവർന്ന നായികയാണ് ഐശ്വര്യ റംസായി. പക്ഷെ ഐശ്വര്യ റംസായി എന്ന് പറഞ്ഞാൽ മലയാളികൾക്ക് അറിയണമെന്നില്ല. മലയാളികളുടെ പ്രിയപ്പെട്ട കല്യാണിയാണ്. മൗനരാഗത്തിലെ കല്യാണിയെ അറിയാത്തവരായിട്ടുള്ള മലയാളികൾ ഉണ്ടാവില്ല എന്ന് തന്നെ പറയാം. കഴിഞ്ഞ 5 വർഷത്തോളമായി സംപ്രേഷണം ചെയ്തു വരുന്ന സീരിയൽ 1000 എപ്പിസോഡുകൾ പിന്നിട്ട് കഴിഞ്ഞു. സംസാരശേഷി നഷ്ടപ്പെട്ട കല്യാണിയുടെ ജീവിതയാത്രയും കല്യാണിയുടെയും കിരണിന്റെയും പ്രണയവും ജീവിതവും ഒക്കെ അവതരിപ്പിക്കുന്ന പരമ്പരയ്ക്ക് ആരാധകർ ഇന്ന് ഏറെയാണ്. ഓമയായ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ഐശ്വര്യ ഓൺ സ്ക്രീനിൽ മാത്രമല്ല ഓഫ് സ്ക്രീനിലും സംസാരിക്കാറുണ്ടായിരുന്നില്ല. അഭിമുഖങ്ങളിലൊന്നും തന്നെ ഐശ്വര്യ സംസാരിച്ച് ഇതുവരെയും കണ്ടിട്ടും കേട്ടിട്ടുമില്ല. വർഷങ്ങളായി ഓഫ് സ്ക്രീനിലും കല്യാണിയായി കഴിയുകയായിരുന്നു ഐശ്വര്യ. എന്നാൽ പരമ്പരയിൽ കല്യാണിക്ക് ശബ്ദം തിരികെ കിട്ടിയതോടെ അഭിമുഖങ്ങളിലും ഇപ്പോൾ ഐശ്വര്യ സംസാരിച്ചു. ഇപ്പോഴിതാ തന്റെ കുട്ടിക്കാലത്തെക്കുറിച്ചും മൗനരാഗത്തിൽ എത്തിയത് എങ്ങനെയാണെന്നതിനെ കുറിച്ചുള്ള വിശേഷങ്ങളാണ് ഇപ്പോൾ ഐശ്വര്യ പങ്കുവച്ചത്. വീട്ടിൽ അച്ഛനും അമ്മയും 2 ചേച്ചിമാരുമാണ് ഉള്ളത്. 2 പേരും തമിഴ് സീരിയലുകളിൽ അഭിനയിച്ചിട്ടുണ്ട്. 2 പേരുടെ വിവാഹം കഴിഞ്ഞു. ഒരാൾ വിദേശത്തും ഒരാൾ നാട്ടിൽ തന്നെയാണെന്നും താമസിക്കുന്നതെന്നും താരം പറഞ്ഞു. 4-ാമത്തെ വയസ്സിലാണ് താൻ അഭിനയത്തിലേക്ക് വരുന്നത്. ഡാൻസ് ചെയ്യുമായിരുന്നു. ഡാൻസ് ക്ലാസ്സിനൊക്കെ പോകാറുമുണ്ട്. 12-ാമത്തെ വയസ്സിലാണ് കാലിനൊരു സർജറി കഴിഞ്ഞത്. നടക്കാൻ പോലും പറ്റാത്ത അവസ്ഥയായിരുന്നു എന്ന് ഐശ്വര്യ പറഞ്ഞു. പതിയെ നടന്നു തുടങ്ങിയപ്പോൾ സീരിയലിലേക്ക് അവസരം വന്നു. അങ്ങനെ തമിഴ് സീരിയലുകൾ ചെയ്തു തുടങ്ങിയെന്നും ഇതോടെ ഹോം സ്കൂളിംഗ് ആയി. വീട്ടിലിരുന്ന് പഠിച്ചിട്ട് പരീക്ഷ എഴുതി. ഹോട്ടൽ മാനേജ്മെന്റ് കോഴ്സിന് ചേർന്നിരുന്നു. പക്ഷെ കേരളത്തിലേക്ക് വന്നതിന് ശേഷം അത് ഡ്രോപ്പ് ചെയ്യേണ്ടി വന്നെന്നും താരം പറയുന്നു. തന്റെ പല്ലിനെ കുറിച്ചുള്ള ഇൻസെക്യൂരിറ്റിയെ കുറിച്ചും ഐശ്വര്യ സംസാരിച്ചു. കുട്ടിക്കാലത്ത് തുറന്ന് ചിരിക്കാനും ആളുകളോട് സംസാരിക്കാനും ഒക്കെ നാണമായിരുന്നു. ആരെങ്കിലും എന്തെങ്കിലും പറയുമോ കളിയാക്കുമോ എന്നായിരുന്നു ചിന്ത എന്നാണ് ഐശ്വര്യ വ്യക്തമാക്കിയത്. പക്ഷെ വളർന്നതോടെ അതൊക്കെ മറന്നു. ഇപ്പോൾ ചിരി നല്ലതാണെന്ന് പറഞ്ഞാൽ പോലും ആണോ ശരിയെന്ന് മാത്രമേ പറയാറുള്ളൂ എന്നാണ് ഐശ്വര്യയ്ക്ക് പറയാനുള്ളത്. എന്നാൽ എനിക്കിപ്പോഴും മറക്കാൻ പറ്റാത്തൊരു അനുഭവമുണ്ട്. ഞങ്ങൾ ഷൂട്ട് ചെയ്യുന്നതിനിടെ ഒരു അമ്മമ്മ വന്നു. കയ്യിലൊരു കവറൊക്കെ ആയിട്ടാണ് വരുന്നത്. എന്നെ കണ്ടതും ആ കവർ താഴെയിട്ട് എൻ്റെ പൊന്നു മക്കളെ എന്ന് വിളിച്ചുകൊണ്ട് ഓടി വന്ന് കെട്ടിപ്പിടിച്ച് ഉമ്മ തന്നു. അവരുടെ കണ്ണൊക്കെ നിറഞ്ഞിരുന്നു. ആ സംഭവം നടന്നിട്ട് കുറേ വർഷങ്ങളായി. എന്നാലും ഞാൻ ഇപ്പോഴും ഓർക്കാറുണ്ടെന്നാണ് താരം പറഞ്ഞത്. താനും പരമ്പരയിലെ നായകനായ നലീഫും തമ്മിൽ പ്രണയത്തിലാണോ എന്ന ചോദ്യങ്ങൾക്കും താരം മറുപടി നൽകി. ഞങ്ങൾ വളരെ അടുത്ത സുഹൃത്തുക്കളാണെന്നും പ്രണയമൊന്നുമില്ലെന്നുമാണ് ഐശ്വര്യയ്ക്ക് പറയാനുള്ളത്. ഇത്രയും നല്ലൊരു സൗഹൃദം ലഭിച്ചതിൽ താൻ ഒരുപാട് ഭാഗ്യവതിയാണെന്നും താരം വ്യക്തമാക്കുന്നു.